ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു റോഡ് മിത്ര. ഇന്ന് നമ്മൾ പോകുന്നത് വക്രയ്ക്കും മസീദിനും ഇടയ്ക്കുള്ള ഒരു ഫാമിലേക്കാണ്. ഇതൊരു പ്രൈവറ്റ് ഫാമാണ്. അവിടുത്തെ കാഴ്ചകൾ കാണാനാണ് ഇന്ന് നമ്മുടെ യാത്ര. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ദോഹയിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്ററോളം മാറിയാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. എൻട്രൻസിൽ തന്നെ കുടിവെള്ളം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ കാണാൻ അതിമനോഹരമായ കാഴ്ചകൾ കാത്തിരിപ്പുണ്ട്. ഞങ്ങളവിടെ ചെന്നപ്പോൾ മൃഗങ്ങളെല്ലാം ഭക്ഷണം കഴിക്കുന്ന സമയമായിരുന്നു. അവിടെയുള്ള പരിചാരകർ അവർക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് കാണാം. ഈ പ്രൈവറ്റ് ഫാമിൽ പുറത്തുനിന്നുള്ള വിസിറ്റേഴ്സിന് അലൗഡ് ആയിട്ടുള്ള സമയം വൈകുന്നേരങ്ങളിൽ 3:30 മുതൽ 7:30 വരെയാണ്. ഇപ്പോൾ 7:30 വരെ നമുക്ക് വ്യൂവിനുള്ള സമയം കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6:30 ഒക്കെ ആകുമ്പോൾ തന്നെ രാത്രിയായി തുടങ്ങും. ഈ കാണുന്ന മൃഗങ്ങളെല്ലാം തന്നെ പശുവാണേലും മാനാണേലും ആടുകളാണേലും എല്ലാത്തിനെയും വളർത്തുന്നതിനോ മീറ്റിൻ്റെ ആവശ്യത്തിനോ മേടിക്കാൻ സാധിക്കുന്നതാണ്. കുട്ടികളുമായി വൈകുന്നേരങ്ങളിൽ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ പ്രൈവറ്റ് ഫാം. ആവശ്യക്കാർക്ക് ഫിഷും മീറ്റിനുള്ള ഗോട്ടാണേലും ചിക്കനാണേലും ഫ്രഷ് ചിക്കനാണേലും എല്ലാം ഇവിടുന്ന് നമുക്ക് വാങ്ങുകയും ചെയ്യാം. മൃഗങ്ങളുടെ മുകളിലൂടെ നടക്കാനുള്ള വരി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുകളിൽ കൂടെ നടന്നുകൊണ്ട് ഇതെല്ലാം വൃത്തിയായി കാണുകയും ചെയ്യാം. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. ഇവിടെയുള്ള പല മൃഗങ്ങളുടെയും പേരുകൾ വ്യക്തമല്ല. അവർ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ അത് അറബിക്കിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ പേരുകളെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ ഏകദേശം മാനുകളുമായും എല്ലാം സാമ്യമുള്ള മൃഗങ്ങളാണ് ഈ കാണുന്നത്.
പാർക്കിലൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാം പല ഭാഗങ്ങളിലും വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവർ കൂടുതൽ വിസിറ്റേഴ്സിനെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഭാവിയിൽ കൂടുതൽ ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യാനും ഇവിടെ താമസിക്കാനുമുള്ള സൗകര്യങ്ങൾ അവർ അറേഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായി മജ്ലിസും മോസ്കും എല്ലാം തന്നെ ഉണ്ട്. ഈ ഫാമിലുള്ള ഒരു രാജസ്ഥാനി സുഹൃത്താണ് ഞങ്ങൾക്ക് മുയലുകളെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹമാണ് ഈ ഫാമിലെ കുതിരകളെ നോക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ കുതിരകൾ രാജസ്ഥാനി കുതിരകൾ ആണെന്നാണ്. ഇനി നമ്മൾ പോകുന്നത് ഇവിടെയുള്ള പ്രാവുകളുടെ സെക്ഷനിലേക്കാണ്. कितना साल हो गया इधर एक साल 3 महीना 7 महीना हो गया। आप किधर का है? किधर का है? बांग्लादेश का। मेरे को लगा ऐसा लाते हैं। ये कौन सा कबूतर है? बाशुरिन बोलता है। बाशुरिन। अरबी है। ये करंग ये कबूतर करंग भी है। वो बहुत छोटा है ना, नीचे वाला बड़ा है। देखो उधर जाओ, इतना लाइट नहीं है। वो लाइट डालना मांगता है उधर। वो भागेगा, लाइट आ गया वो तो टेंशन करता है। टेंशन हो गया। आपको देखो टेंशन नहीं करने का, टेंशन नहीं करने का इसको। ये किधर से आया है पूरा? ये देसी हाथ बोलते हैं यार, और वो साइड में मिस्री हाथ है। मिस्री हाथ ये देसी हाथ है या मिस्री है। अरे वो उधर बड़ा बड़ा है ना, उससे हुइस बनता है। हुइस बनता है। ये खुशकी को बता है। राहम को बता। एक कौन सा कंट्री का? ये तो खुशकी को बता। ये किधर से है? अरे ये मोदिन है, वो बड़ा वाला है। ये मोदिन है। मोदिन बोलते हैं। मदीना से। ये कितना होता है सेल करने की टाइम? कितना होता है एक को? ये सादा वाला राहम को बता है 180 रियाल का। मोदिना और 400 रियाल का। जोड़ी है ना। यहाँ सूडानी का, सूडान के कबूतर। तो ऊपर का हेलमेट है। ये किंग कबूतर है। इसको किंग बोलता है। वो बहुत अच्छा है यार देखने में, किंग जैसा लगता है। देखो ऊपर में अंदर जाएगा। अंदर नहीं, टेंशन नहीं करना। ये किंग कबूतर किधर का है? ये तो बाहर का, पोलैंड। ये सूर्य कबूतर
उधर है, पूरा सीरिया से लेके आया। അടുത്ത നമ്മൾ പോകുന്നത് ഫിഷിൻ്റെ സെക്ഷനിലേക്കാണ്. വീട്ടിൽ അക്വേറിയം ഉള്ളവർക്ക് ചെറിയ മീനുകളെയും വലിയ മീനുകളെയും എല്ലാം ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകാവുന്നതാണ്. വൈഡ് റേഞ്ച് ഓഫ് ഫിഷ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഒരു സുഹൃത്തായ വിഷ്ണു ആണ് ഫിഷിൻ്റെ സെക്ഷൻ നോക്കുന്നത്. വിഷ്ണുവിൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ചെറിയ ഉപകരണങ്ങൾ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് മൃഗങ്ങളെയെല്ലാം കണ്ട് വിരസമായി തുടങ്ങിയാൽ ഇടയ്ക്ക് പോയിരുന്ന് കളിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഈ പ്രൈവറ്റ് ഫാം കണ്ടു കഴിയാറായി. സന്ധ്യയായി തുടങ്ങി, ലൈറ്റുകൾ തെളിച്ചു തുടങ്ങി, മനോഹരമായ ലൈറ്റുകൾ. അപ്പോൾ ഇനി പുതിയ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.